ഇതൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 പവൻ തൂക്കം വരുന്ന പാദസരങ്ങളാണ്. കൊലുസുകളുടെ വീഡിയോ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കാണാത്ത മോഡലുകളാണ്. സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഊർവശി, പരുന്ത, പിന്നെ തൊരട അങ്ങനത്തെ കുറേ മോഡലല്ല. അതായത് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം 3 പവനിൽ റെഡിയിലുള്ളതാണ്. ഇതിന് ഇനി ഒരുപാട് മോഡൽസ് നമ്മൾ ഊർവശി എല്ലാവരും അങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഞാൻ കാണിക്കണില്ല. അല്ലാതെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. എല്ലാം 3 പവനുണ്ട്. അത്യാവശ്യം കാഴ്ചയുള്ളതും കാഴ്ചയില്ലാത്തൊക്കെ ആയിട്ടുള്ള മോഡലുകളുണ്ട്. ഇതെല്ലാം വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ആയിട്ട് വരുന്ന മോഡല് നമ്മളെ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു മോഡലാണ്. നെല്ല് എന്ന് പറഞ്ഞ മോഡലാണ്. കുറച്ച് മുന്നേ ഉള്ള മോഡൽ തന്നെയാണ്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പക്ഷേ ആദ്യം മുതലേ ഉള്ളൊരു മോഡലാണ്. എല്ലാ മോഡലും 10.5 ഇഞ്ചാണ്. ഇപ്പോൾ റെഡിയിലുള്ള തൂക്കമൊക്കെ 10.5 ഇഞ്ചാണ് വരുന്നത്. നീളം വരുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ തൂക്കം കുറച്ചും ചെയ്യുക, 2 പവനിലൊക്കെ ചെയ്യുക. നെല്ല് എന്ന് പറഞ്ഞ മോഡലാണ്. 10.5 ഇഞ്ച് 3 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ആഡിയ എന്ന് പറഞ്ഞ മോഡലാണ്. ആഡിയൻ്റെ സെൻറ്ററിലൊരു പൊള്ള വെച്ചിട്ടുള്ളൊരു മോഡലാട്ടോ. പക്ഷേ ഇതൊരു കാഴ്ചയിൽ വരുന്ന മോഡലാണ്. അത് കമ്പി ഡിസൈനിൽ വരുന്നതാണ്. പക്ഷേ നല്ല ഉറപ്പുള്ളൊരു മോഡലാണ്. ആഡിയൻ്റെ കമ്പിയിൽ വരുന്നൊരു ഡിസൈനാട്ടോ. ഒരു മോഡൽ 3 പവനാണ് തൂക്കം വരുന്നത്. അടുത്തിട്ട് വരുന്നത് സീറോ കട്ടിങ് പറഞ്ഞൊരു മോഡലാണ്. കമ്പി സാധാ കണ്ണി അടുപ്പിച്ചടുപ്പിച്ച് വരുന്നൊരു മോഡലാണ്. സീറോ കട്ടിങ് എന്നാണ് ഇതിന് ഇവിടെ പറഞ്ഞ മോഡൽ. ഒരു മോഡൽ 3 പവനാണ്. റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. പിന്നെ അടുത്തായിട്ട് വരുന്നത് കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. കമ്പിയിലൊക്കെ വരുന്നൊരു മോഡൽ തന്നെ കേട്ടോ. ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു കട്ടിക്ക് വരുന്നതാണ്. അതിൻ്റെ പേരെന്താ അറിയില്ല. പക്ഷെ അതൊരു കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. ഉറപ്പൊക്കെയുള്ളൊരു മോഡൽ തന്നെ കേട്ടോ. 3 പവനാണ്. എല്ലാം മോഡലും 3 പവനാണ് തൂക്കം വരുന്നത്. കാഴ്ച കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇത് 4 പവനൊക്കെ ഉണ്ടാ തൂക്കുന്നത്. 3 പവനാണ് തൂക്കം വരുന്നത് ഒരു മോഡൽ. അടുത്തായിട്ട് വരുന്നത് മെത്ത് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. മെത്ത് റൗണ്ട് മെത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിന് തന്നെ ഒരു ആദ്യം വെച്ചിട്ടുള്ള ഒരു ഹേർട്ടിൻ്റെ ഡിസൈൻ വെച്ചിട്ടുള്ളൊരു മെത്തുണ്ട്. ഒക്കെ 3 പവനുണ്ട്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. എല്ലാം ഉറപ്പുള്ളൊരു വർക്കാണ് എല്ലാ മോഡലും. അടുത്തിട്ട് വരുന്നത് കുറച്ചൊരു കാഴ്ചയിൽ വരുന്നൊരു മോഡലാട്ടോ. ഒരു മോഡലിൻ്റെ പേരെന്താ അറിയില്ല. സൈഡിലൊക്കെ പൊള്ള വെച്ചിട്ടുള്ളൊരു കമ്പി വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം നല്ല കാഴ്ചയുണ്ട്. കാഴ്ചയിലൊരു 4 പവൻ 5 പവൻ്റെ ഒക്കെ കാഴ്ചയുണ്ട് ഈ ഒരു മോഡലിട്ട്. അത്യാവശ്യം സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. പിന്നെ തൂക്കമാണെങ്കിൽ കാണിച്ചു തരാം. തൂക്കം എന്ന് പറയുന്നത് 23 ഗ്രാം 850 മില്ലിയാണ് ഒരു മോഡൽ തൂക്കം വരുന്നത്. സ്ഥിരമായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. അടുത്തായിട്ട് വരുന്നത് ഒരു റൗണ്ടിൽ വരുന്നൊരു മോഡലാണ്. CD ഡിസൈൻ എന്നൊക്കെയാണ് ഇവിടെ പറയുന്ന മോഡൽ. ഇതിൽ കൈശീലും കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാണ്. ഇത് 3 പവനാണ്. സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡൽ തന്നെ കേട്ടോ. ഒരു മോഡലൊക്കെ ഇതിന് വേറൊരു വർക്കും ഉണ്ട്. അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. അടുത്തായിട്ട് വരുന്നത് കമ്പി ക്രോസ് പറഞ്ഞൊരു മോഡലാട്ടോ. അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. എല്ലാം 3 പവനാണ് കാണിക്കുന്ന എല്ലാ മോഡലും. സ്പീഡായിട്ട് കാണിക്കണം. ഒരുപാട് മോഡലുള്ളതുകൊണ്ട് പിന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആവും. അപ്പോൾ അതുകൊണ്ട് സ്പീഡിൽ. ഇത് അടുത്തായിട്ട് വരുന്നത് ഒരു കമ്പി തന്നെ വരുന്നൊരു മോഡൽ തന്നെയാണ്. എല്ലാ മോഡലും കമ്പി ഒരു ഡിസൈനിൽ വരുന്നതാണ്. ഇതൊരു സ്റ്റാർ ഡിസൈനിൽ വരുന്ന അടിയിലൊരു വാഷ് റോളിലൊക്കെ ഇടുന്ന ഒരു കെട്ടിട്ടുള്ളൊരു മോഡലാണ്. കാണുന്നുണ്ടാവില്ല. ഇതാ ഇങ്ങനെ വരുന്നൊരു മോഡലാട്ടോ. സ്ഥിരമായിട്ട് എല്ലാ മോഡലും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത് സ്ഥിരമായിട്ട് നല്ലത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് നേരത്തെ കാണിച്ച പോലെ തന്നെ റൗണ്ടിൽ വരുന്നൊരു മോഡലാണ്. ഒരു മോഡലൊക്കെ 3 പവനാണ്. എല്ലാ മോഡലും 3 പവനാണ് തൂക്കം വരുന്നത്. കാണിച്ചിട്ട് 24 ഗ്രാം 70 മില്ലിയാണ്. 24 ഗ്രാം. അടുത്തായിട്ട് വരുന്നത് ഒരു ഡിസൈനാണ്. ഒരു റൗണ്ട് ടൈപ്പ് തന്നെ വരുന്ന കേട്ടോ. ഇതിലൊരു മേലൊരു മെത്ത് മേലൊരു ഡിസൈൻ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. 3 പവനാണ് ഈ ഒരു ഡിസൈന്. എല്ലാ മോഡലും 10.5 ഇഞ്ചാണ് നീളം വരുന്നത് കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് റൗണ്ടിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഒരു ഡബിൾ കണ്ണി ആയിട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. പക്ഷെ വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈനൊക്കെ. ഒരു മോഡൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് കാണാത്തൊരു മോഡലാണ്. 3 പവനാണ് ഇതിനൊക്കെ തൂക്കം വരുന്നത്. ഒരു ഡിസൈന് ഭംഗിയുള്ളൊരു മോഡലാണ്. അടുത്തായിട്ട് വരുന്നത് ഒരുപാട് മോഡൽ ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ട് കേട്ടോ. ഇതിന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ആയിട്ടോ അല്ലെങ്കിൽ
ഞാൻ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അതിൽ അന്വേഷിച്ചാൽ മതി. കാണിച്ച എല്ലാ മോഡലും 3 പവനാണ്. പിന്നെ ലാസ്റ്റ് ആയിട്ട് വരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു കാഴ്ചയുള്ള മോഡലാട്ടോ. ഉറവശി എന്നല്ല, വേറൊരു ഡിസൈനാണ്. കമ്പിയിൽ തന്നെ വരുന്ന ചെറിയ കമ്പി ഡിസൈൻ വരുന്ന മോഡലാണ്. ഈ മോഡലും 3 പവനാണ് തൂക്കം വരുന്നുണ്ട്. ഇതിൻ്റെ തൂക്കം കാണിച്ചിട്ട് 3 ഗ്രാം 950 മില്ലിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ കസ്റ്റമർ ഉണ്ട് ഷോപ്പിൽ, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. മൈക്ക് യൂസ് ചെയ്താണ്ടല്ല സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മോഡലും 3 പവൻ, അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാട്ടോ. 3 പവനിൽ കാണിച്ച എല്ലാ മോഡലും 3 പവനാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സാധാരണ കാണാത്ത മോഡലുകളാണ് എല്ലാ മോഡലും കേട്ടോ. ഇതാണ് ഞാൻ കാണിച്ച 3 പവൻ്റെ റെഡിയിലുള്ള പാദസരങ്ങൾ. ഇതിൽ ഇനി ഒരുപാട് മോഡൽ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് മോഡൽ കാണിക്കാത്തൊക്കെ ഉണ്ട്. റെഡിയിലായിട്ടുള്ള 3 പവനിൽ വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും കാര്യങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.